ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചിക്കൻ ടിക്ക പിസ്സ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് 1 കപ്പ് മാവ്, അതിലേക്ക് ആവശ്യത്തിന് ഈസ്റ്റ്, എന്നിട്ട് ഉപ്പ്, എന്നിട്ട് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മുടെ ബൂരിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു 2 hours റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കതിലേക്ക് വേണ്ട സോസ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഒരു സവാള എടുത്തിട്ടുണ്ട്, 3 തക്കാളി, ഒരു ഫുള്ള് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. തക്കാളി കട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് മുഴുവൻ എടുത്ത് കൊടുത്തിട്ട് തോല് പീൽ ചെയ്ത് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഗ്യാസ് ഒരു പണി തന്നു കേട്ടോ. ഗ്യാസ് തീർന്നു പോയി. പിന്നീട് കുക്കിംഗ് എല്ലാം നമ്മുടെ വിറകടുപ്പിലായിരുന്നു. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടിച്ചെടുക്കാം. എന്നതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, 2 കവറ് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് അത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നാരങ്ങ നീര്, 1 സ്പൂൺ നാരങ്ങ നീര് കൂടി ആഡ് ചെയ്യണം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ചിക്കൻ ടിക്കയ്ക്കുള്ള മാഗ്നേഷനാണ്. ചിക്കൻ ടിക്കയ്ക്ക് വേണ്ടിയുള്ള മാഗ്നേഷനാണ്. ഫസ്റ്റ് നമ്മൾ ജീരകത്തിൻ്റെ പൗഡറല്ലേ, ചെറിയ ജീരകം, അത് വറുത്ത് പൊടിച്ചത് 1 ടേബിൾ സ്പൂണ്, മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, നാരങ്ങ നീര്, പിന്നെ എന്താണ്, ഒരു നുള്ള് ഗരം മസാല പൗഡർ, പിന്നെ തൈര്, 1 സ്പൂൺ തൈര്, ഒരു വലിയ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ചിക്കൻ മിക്സ് ചെയ്തെടുക്കാം. എല്ലില്ലാത്ത പീസ്, എല്ലില്ലാത്ത ബ്രസ്റ്റ് പീസാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ മിക്സിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു 2 hours ഇതും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരപ്പെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2 hours റെസ്റ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്. ഇനി ഇതും നമ്മൾ അടുപ്പിലാണ് കുക്ക് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഗ്യാസ് തീർന്നു പോയതുകൊണ്ട് നമ്മളിത് അടുപ്പിൽ കുക്ക് ചെയ്യും. നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാനാണെങ്കിൽ ഒരു ക്യാപ്സിക്കത്തിൻ്റെ ഹാഫ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി സവാള നമുക്ക് സ്ക്വയർ രീതി കട്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. സവാള ഞാൻ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു തക്കാളി ഞാൻ സ്ക്വയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിനകത്ത് ആഡ് ചെയ്യാം. കോൺ വേണമെങ്കിൽ കോൺ ആഡ് ചെയ്യാം. അപ്പോഴത്തേക്ക് 2 hours റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നന്നായിട്ട് ഡബിളായിട്ട് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒലിവ് ഓയിലാണ് പിസ്സ ഉണ്ടാക്കുന്നതിന് ബെറ്റർ. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഡോവ് കൈ വെച്ച് തന്നെ നന്നായിട്ട് പരത്തി കൊടുക്കാം. എന്നിട്ട് സൈഡ് ഇതേപോലെ ഒന്ന് കൈ വെച്ച് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 20 minutes വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിന് ശേഷം ഒരു സ്പൂണിൻ്റെ ബാക്ക് വെച്ചാണ് ഞാൻ ഒന്ന് കുത്തി കൊടുക്കുന്നത്. കണ്ടോ, സ്പൂണിൻ്റെ ബാക്ക് വെച്ച് നന്നായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. പോർക്ക് വെച്ചാണേലും നന്നായിട്ട് കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സോസ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചെന്നില്ലേ, അപ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും ഒന്നുകൂടെ സ്പൂണിൻ്റെ ബാക്ക് വെച്ച് ഒന്ന് കുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന സോസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. സിമ്പിളാണ് സോസ് ഉണ്ടാക്കാൻ. ഒരു സവാളയും 3 തക്കാളി, അല്പം നാരങ്ങ നീര്, ഒരു കെച്ചപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളു ഷുഗർ ഇടണം കേട്ടോ. ഞാൻ ആ ഷുഗറിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. എന്നിട്ട് നമുക്ക് വെജിറ്റബിൾസ് നമ്മുടെ ഇഷ്ടമുള്ള, നമ്മുടെ യുക്തിക്കനുസരിച്ച് അതൊന്ന് ഓർഡറാക്കി വെച്ച് കൊടുക്കാം. അതെ, ഞാൻ തക്കാളിയും കൂടി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചിക്കൻ ടിക്കയുടെ ഒരു ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നമ്മൾ ഓവനിലല്ല ബേക്ക് ചെയ്തെടുക്കുന്നത്, ഗ്യാസിലും അല്ല കുക്ക് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹാഫ് ഒന്ന് കുക്കായതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ചീസ് ആഡ് ചെയ്യാം. അതായിരിക്കും ബെറ്റർ. അതുകൊണ്ട് ഞാനൊന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ചീസ് ആഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് ഗ്യാസ് ഒരു പണി തന്നതുകൊണ്ടാണ്. നമ്മളിത് അടുപ്പിൽ കുക്ക് ചെയ്യണം, അതുകൊണ്ടാണ് ചീസ് ലാസ്റ്റ് സ്പ്രെഡ് ചെയ്യുന്നത്. പക്ഷേ ഒരു കുഴപ്പവുമില്ല, നമുക്ക് ഗ്യാസ് ഇല്ലെങ്കിലും ഓവൻ ഇല്ലെങ്കിലും സൂപ്പറായിട്ട് വീട്ടിൽ വിറകടുപ്പിൽ പിസ്സ ഉണ്ടാക്കിയെടുക്കാം. കണ്ട, സൂപ്പറായിട്ട് കണ്ട ചീസി പിസ്സ. അതാണ് പറയുന്നത്, ഹാഫ് കുക്ക് ചെയ്തതിന് ശേഷം എടുത്ത് ചീസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് ചീസ് ഇതേപോലെ തന്നെ നല്ല ചീസിയായി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തിരി ഒറിഗാനോയും കൂടി സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.